ഹായ്, ഞാൻ ശ്രീത്ത് മലബാർ ടെക് കേരള യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കിഡിൻ്റെ വീൽ ബെയറിംഗ് കംപ്ലൈൻ്റ് ആണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കസ്റ്റമർ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് വണ്ടി ഊതൊരു മൂളിച്ചാണ് പറയുന്നത്. ഒന്നെങ്കിൽ ടയറിൻ്റെതാവും, ഒന്നെങ്കിൽ വീൽ ബെയറിംഗിൻ്റെതാവും, ഇത് രണ്ടിലേതും ഒന്നാവാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് എങ്ങനെ ടയർ വീൽ ബെയറിംഗ് എങ്ങനെ ചെക്ക് ചെയ്യാം എന്നൊക്കെയാണ് നമുക്ക് നോക്കാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ വീൽ ബെയറിംഗ് കംപ്ലൈൻറ്റ് ആണെന്നുണ്ടെങ്കിൽ വീൽ ബെയറിംഗ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ വണ്ടി ഓട്ടിച്ച് നോക്കിയതിന് ശേഷം എനിക്ക് പുറകിൽ നിന്നാണ് ഒരു ശബ്ദം, ഒരു ഹമ്മിങ് നോയ്സ് കേട്ടത്. അപ്പോൾ ഞാൻ ബാക്കിലത്തെ റൈറ്റ് സൈഡ് വീല് പൊക്കിയിട്ട് ഇതുപോലെ ഒന്ന് കറക്കി നോക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ശബ്ദം കേൾക്കുമെന്നറിയില്ല, ഒരു ചെറിയൊരു മൂളിച്ചുണ്ട്. നമുക്ക് ആ ഷോക്കിന് വീല് കറക്കിയിട്ട് ആ ഷോക്കിന് കൈവച്ചാൽ ഒരു എന്താ പറയുക, ഒരു തരിപ്പ് പോലെ നമുക്ക് അനുഭവപ്പെടും ആ ഷോക്ക്. അപ്പോൾ നമുക്ക് വീലയച്ചിട്ട് നമുക്ക് ബെയറിങ് നമുക്ക് മാറ്റാം. കിഡിനൊരു ഫാൾട്ട് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ വീല് അഴിച്ച് വണ്ടി വഴിയിൽ പഞ്ചറായെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് സ്റ്റെപ്പ് ടയർ മാറ്റിയ അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായിട്ടുണ്ടാവും. കാരണം 3 ബോൾട്ടാണ് വരുന്നത്, നെറ്റല്ല. കാരണം ഒരു ഹോൾഡിങ്ങും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കറക്റ്റ് വെച്ചിട്ട് അതിലേക്ക് കറക്റ്റ് ത്രെഡ് ഇട്ട് കയറ്റണം. അതാണ് ഒരു ഫോൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഡ്രമ്മ് അഴിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ആൾട്ടോക്കെ ഉള്ള പോലെ തന്നെയാണ്. നമുക്കത് ബെയറിങ് ഇവിടെ കോണ് കട്ടായതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കാണുന്നുണ്ട് അറിയില്ല, 2 ക്രാക്ക് ഉണ്ട്. അയച്ചതിന് ശേഷം ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു സർക്ലിപ്പ് ഉണ്ട്, ആ സർക്ലിപ്പ് നമ്മൾ അയച്ച് പുറത്തെടുക്കണം. അതിനുശേഷം വീൽ ബെയറിങ് പ്രസ് ചെയ്ത് മാറ്റണം. അപ്പോൾ ഇതാണ് നമ്മളെ കട്ടായ കോണ് എന്ന് പറയുന്നത്. ഗ്രീസും കാര്യങ്ങളൊന്നുമില്ല, നല്ല ഡ്രൈ ആണ്. പുതിയ വീൽ ബെയറിങ് ഫാഗിൻ്റെ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഏകദേശം 900 രൂപേൻ്റെ അടുത്ത് വില വരുന്നുണ്ട്. അപ്പോൾ പുതിയ വീൽ ബെയറിങ് നമുക്ക് ഫിറ്റ് ചെയ്യാം. ഇതാണ് നമ്മൾ നേരത്തെ കോണ് പൊട്ടിയ പീസ്. അപ്പോൾ നമ്മൾ ബെയറിങ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് സർക്ലിപ്പ് ഫിറ്റ് ചെയ്യണം. അതിന് ശേഷം നമുക്ക് ഡ്രമ്മ് ഫിറ്റ് ചെയ്യണം.
നമ്മൾ ഡ്രമ്മൊക്കെ ഫിറ്റ് ചെയ്യുന്നുണ്ട്. ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് കറക്കി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും നമ്മൾ ഇട്ട ബെയറിങ് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളുണ്ടോ നമുക്കൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ്. അതിന് ശേഷം നമുക്ക് വണ്ടി ഒന്ന് ട്രയൽ ഓട്ടിച്ച് നോക്കണം. അത് തന്നെയുള്ളൂ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതേപോലെ റണ്ണിങ്ങിലായിരിക്കും മൂളിച്ച എന്തെങ്കിലും കാര്യം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ വർക്ക്ഷോപ്പിൽ ജസ്റ്റ് ഒന്ന് കാണിക്കുക. അല്ലെങ്കിൽ ഇതുപോലെ കോൺ ഇപ്പോൾ ഒരുപാട് കട്ടായാൽ വീൽ ഉരിപ്പോകാനുള്ള ചാൻസ് ഒക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ചോദിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരാഴ്ച ഇതേപോലെ നല്ല വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.